Assalamualaikum, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ബോൺലെസ് ഫ്രൈഡ് ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കിടക്കാം. ആദ്യം ചിക്കൻ ചെറുതായി മുറിച്ച് ഒരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ടേക്ക് സാൾട്ട്, ടർമറിക് പൗഡർ, ഗാർലിക് പൗഡർ, ചിക്കൻ മസാല, ഇതിലോട്ടേക്ക് കുറച്ച് പെപ്പർ പൗഡറും കോൺഫ്ലോറും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ 2 മണിക്കൂർ മാറ്റി വെക്കാം. ശേഷം ഒരു പാത്രത്തിലോട്ടേക്ക് മൈദ എടുക്കാം. അതിലേക്ക് ചില്ലി പൗഡറും പെപ്പർ പൗഡറും കോൺഫ്ലോറും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കനിലേക്ക് നല്ല രീതിയിൽ മസാല പിടിച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മുടെ ചിക്കൻ നമുക്ക് മൈദയിലിട്ട് നല്ല രീതിയിൽ പെരക്കാം. അത് കഴിഞ്ഞ് അതിനെ വെള്ളത്തിലിട്ട് ഡിപ്പ് എടുത്തിട്ട് വീണ്ടും മൈദയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം.